ഗൈസ് പക്ക ഓഫ് റോഡാണ്. നമ്മളിപ്പോ ഇപ്പൊ ഇടുന്ന ഈ വീഡിയോയില് നമ്മള് സൗണ്ട് കളയുന്നില്ല, കണ്ടോ. ഈ ഒച്ചയും നമ്മുടെ കാറിനുള്ളിലേക്ക് വരുന്നത്, അതായത് അത്യാവശ്യം വളരെ റഫായിട്ടുള്ള റോഡിൽ കൂടിയാണ് ഇപ്പൊ നമ്മള് പോകുന്നത്. സമയം 6:30 ആയിട്ടുണ്ട്, ഈവനിങ് ആണ്. അപ്പൊ നോക്കാം എന്താണ് ഇവിടുത്തെ കാഴ്ചകളെന്ന് നമുക്ക് കാണാം. ഹായ് ഗൈസ്, വെൽക്കം ടു മൈ യൂട്യൂബ് വ്ളോഗ് ട്രിപ്സ് ബൈ റിയ സരജ. ഇന്ന് നമ്മൾ പോകുന്നത് വാദി ഗുബ് സ്പെക്ട്രം ഹൈക്കാണ്. അതായത് നമ്മൾ അജ്മാനിൽ നിന്ന് പോവാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ഒരു മണിക്കൂർ 1.5 മണിക്കൂറാണ് വരിക. അപ്പോൾ പോകുന്ന വഴിയിലാണ് നമ്മൾ ഒരു അടിപൊളി ടീ സ്റ്റാൾ കണ്ടു. അപ്പോൾ അവിടുന്ന് ചായ കുടിച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ വാദി ഗുബ് സ്പെക്ട്രത്തിൻ്റെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മരുഭൂമിയുടെ നടുവിലാട്ടോ നമ്മൾ. നമ്മളപ്പോൾ ഒരു ചായ കുടിക്കാനായിട്ട് ഇവിടെ നിർത്തിയേക്കാണ്, ഒരു കരക് ചായ. ഇവിടെ ഹണിയൊക്കെ ആയിട്ടാണ് കൊടുക്കുന്നത്. ഹണി ഇപ്പം നമ്മൾ തന്നിരിക്കുന്ന ചായയിൽ ഹണി ഇട്ടിട്ടുണ്ട്. 2 ദിർഹമാണ് ചായ. നമ്മളിപ്പോൾ പോകുന്നത് വാദി ഗുബ് ഹൈക്കിംഗ് സ്പോട്ടിലേക്കാണ്. അവിടെ ഒരു വാദി, അതുപോലെ തന്നെ കുറച്ച് ഹൈക്കിങ്ങിന് പറ്റിയൊരു ബെസ്റ്റ് സ്പോട്ടാണ്. അതായത് ഇങ്ങനെ നേച്ചറിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പോകാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണെന്ന് പറഞ്ഞത്. ഫ്രണ്ട്സ് സജസ്റ്റ് ചെയ്തിട്ട് നമ്മളങ്ങനെ പോവുകയാണ്. നമ്മുടെ ഫ്രണ്ടിൻ്റെ കൂടെ നമ്മളിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോവുകയാണ്. ഇപ്പോൾ കണ്ടോ, നമ്മൾ പോകുന്ന ഈ ഒരു പാത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മലകളെ ഇവർ തുരന്നിട്ടുണ്ടാക്കിയ രീതിയിലുള്ളൊരു സ്ഥലത്ത് കൂടി ഇപ്പോൾ നമ്മൾ പോകുന്നത് കേട്ടോ. മലകളൊക്കെ കട്ട് ചെയ്തിട്ടാണ് ഈ ഒരു വഴി ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അത്യാവശ്യം വെഹിക്കിൾസ് കുറവാണ്, പീസ്ഫുള്ളായിട്ട് നമുക്ക് പോവാം. നമ്മുടെ മുന്നത്തെ ഒരു വീഡിയോ വ്ളോഗ് ഉണ്ട് ജബൽ ജെയ്സ്, അതിൻ്റെ വീഡിയോ ലിങ്ക് ഇതിൻ്റെ താഴെ മെൻഷൻ ചെയ്യാം. നമ്മൾ ആ ഒരു സ്ഥലം ജബൽ ജെയ്സിലേക്കൊക്കെ പോകുന്ന സെയിം മൗണ്ടെയ്ൻസും അതേ ഒരു ഫീലാണ് ഇപ്പോൾ ഈ ഒരു വഴി കൂടി കിട്ടുന്നത്. അപ്പോൾ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആൾക്കാരും ഇല്ലാത്ത ഒരൊറ്റപ്പെട്ട വഴിയിൽ കൂടിയാണ് നമ്മളിപ്പോ പോകുന്നത്. ഇപ്പൊ നമ്മുടെ വെഹിക്കിൾ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാല് എഞ്ചിനോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ടേണത്തിനെ പറ്റി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമ്മളിവിടെ പെട്ടുപോകുള്ളൂ. അപ്പോൾ സത്യത്തിൽ ഇതൊരു അഡ്വഞ്ചറസ് ട്രിപ്പ് തന്നെയാണ്. അപ്പോൾ നമ്മൾ പോകുന്ന ഈ ഒരു വഴിയുടെ ലൊക്കേഷൻ വീഡിയോ ലിങ്കിൻ്റെ താഴെ നമ്മൾ മാർക്ക് ചെയ്യും. ഒരു മച്ചാൻ ബൈക്കിൽ വരുന്നുണ്ട്, നമ്പർ പ്ലേറ്റ് പോലും ഇല്ലാത്ത ബൈക്കിലാണ് വരുന്നത്. അതായത് ഈ ഒരു ഭാഗത്ത് നിന്നാൽ നമുക്ക് ഒമാനിന്റെ ബോർഡർ കാണാൻ പറ്റുന്ന പറയുന്നത്, അതായത് ഒമാനിന്റെ ബോർഡറും യുഎഇയുടെ ബോർഡറും വരുന്ന ഒരു സ്പോട്ടിലേക്കാണ് നമ്മളിപ്പോ പോകുന്നത്. സമയം 6:30. ലെഫ്റ്റ് സൈഡില് ലീന്തപ്പന, അതായത് ഒരു മലയുടെ താഴെ കൂടിയാണ് നമ്മൾ പോകുന്നത്, റോക്കി ഹില്ലിന്റെ താഴെ പോകുന്നത്. കല്ല് വഴിയാണ് വെഹിക്കിൾസ് ഇപ്പോൾ വരുമ്പോഴൊക്കെ നമ്മൾ കാണുന്നുണ്ട്. നോക്കാം കാഴ്ചകളിൽ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമ്മളിവിടെ പാർക്ക് ചെയ്തിട്ട് പതുക്കെ നമ്മുടെ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്. ഇപ്പോ നമ്മൾ ഏകദേശം ആ ഒരു സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കുക, അത്യാവശ്യം നല്ലൊരു നടത്ത് നമ്മൾ ചെയ്യണം. അപ്പോൾ ഇതാണിപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്ന സ്പോട്ടിനെ കണ്ടോ. ഇതാണിപ്പോൾ ഈ ചുറ്റുവട്ടത്തുള്ള കാഴ്ചകൾ. നമ്മുടെ കാർ ഇതേ ഇവിടെ പാർക്ക് ചെയ്തിട്ടേക്കണോ. നമ്മുടെ കൂടെ നമ്മുടെ ഫ്രണ്ട് ഉണ്ട്, ടോം ഉണ്ട്. ടോം ഇവിടെ എന്തോ സംഭവങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് നമുക്ക് പോയി നോക്കാം. സംഭവം ഇങ്ങനെ കല്ലുകൊണ്ട് എന്തൊക്കെയോ സാധനം കെട്ടി വെച്ചിട്ടുണ്ട്. ഓക്കെ, കണ്ടോ ഇവിടെ കണ്ടൊരു ചെറിയൊരു വീട് പോലെ ഒരു ഉണ്ടാക്കി വെച്ചാൽ എന്താ സംഭവം. ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആടുകളൊക്കെ എന്താ പറയുക ആക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട് പോലെ ഉണ്ടാക്കിയേക്കാം. എന്താണ് ഒരു ഈ പാറക്കല്ലുകൊണ്ട് കണ്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പാറ ഈ ഒരു വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ട്
കാണിച്ചു തരാം. കണ്ടോ ഇങ്ങനെ കയറുക, ഉള്ളിൽ കയറുക, കണ്ടോ ചുറ്റും മലകളാണ്. കണ്ടോ നമ്മുടെ കാറ് തീയെ അവിടെ കിടക്കുന്നു. സത്യത്തിൽ ഇവിടെ പാറകളൊക്കെ അടക്കി വെച്ചിട്ട് കുറേ വീടുകളൊക്കെ പോലെ കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ പണ്ട് ആട്ടിടയന്മാരൊക്കെ ആടുകളെ കൂട്ടാൻ വേണ്ടി വന്നിട്ടുള്ള സ്ഥലങ്ങൾ പോലെ. കണ്ടോ ഇതൊക്കെ നോക്കിയാൽ ഉള്ളിലൊക്കെ കല്ലുകൾ കൊണ്ട് കറക്റ്റായിട്ട് അടക്കി വെച്ചാണുണ്ടോ, ഒരാൾക്ക് കഷ്ടി നിൽക്കാനുള്ളൊരു സെറ്റപ്പിൽ. ഇപ്പോൾ നമ്മൾ നമ്മുടെ നടത്തം ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഓൾമോസ്റ്റ് ഒരു 7 മണി ആയിക്കൊണ്ടിരിക്കുന്നു. കണ്ടോ ഇപ്പുറത്ത് കൃഷി സ്ഥലങ്ങളാണ്. കെൻറ്റിയിൽ നിന്ന് വരുന്ന വെള്ളത്തിൻ്റെ ഒച്ച കാണാം. ഫോർ വീൽ ഡ്രൈവ്സൊക്കെ അത്യാവശ്യം ഞാൻ പോകുന്നുണ്ട്. കണ്ടോ കൊള്ളാല്ലേ. പേരറിയാത്തൊരു മരം. ഈ മരുഭൂമിയുടെ ഉള്ളിൽ ഇങ്ങനത്തെ ഒരു മരം വളരണം എന്നുണ്ടെങ്കിൽ ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് നമുക്കറിയാൻ പറ്റുന്നില്ല. ആ ഭാഗത്തുണ്ടോ ചെറിയ വീടുകൾ കാണാം നമുക്ക്. അവിടെ ഫാം ഹൗസുകളാണെന്ന് തോന്നുന്നു. കണ്ടോ മലകളുടെ ഹൈറ്റ് നോക്കിയേ. എൻ്റെ പൊന്നു വിജനമായ വഴി. ഹലോ ഗൈസ്, ഉണ്ടോ നമ്മളിപ്പോൾ അത്യാവശ്യം ദൂരം നടന്നിട്ടുണ്ട്. നമ്മുടെ കാറ് പാർക്ക് ചെയ്തെടുത്തുനിന്ന് നടക്കുമ്പോൾ ഇവിടെ ഒരു ജീപ്പ് റാംഗ്ലർ ഇവിടെ കാണാനുണ്ട്. ആ മലയുടെ മണ്ടയ്ക്ക് ഒരാട് ഒറ്റപ്പെട്ട് നിൽക്കണ കണ്ടു. കണ്ടോ ഇതാണ് നമ്മൾ വന്ന വഴി. ഈ മലയുടെ കുറേ ദൂരത്താണ് നമ്മുടെ കാറ് പാർക്ക് ചെയ്തിരിക്കുന്നത്. ഓൾമോസ്റ്റ് 7 മണിയായിട്ടുണ്ട്. കൂടുതൽ കാഴ്ചകൾ കാണാം. കണ്ടോ രണ്ട് മലകളുടെ ഇടയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഈ ഒരു ഭാഗത്ത് മൊത്തം പാറയാണ്, വലിയ വലിയ പാറക്കല്ലുകളാണ്. ശരിക്കും ഈ ഒരു വഴിയാണ് നമുക്ക് ഹൈക്ക് ചെയ്ത് പോകേണ്ടത്. ഇപ്പോൾ രാത്രി ഒരു 7 മണിയുണ്ട്. അതായത് ഓൾമോസ്റ്റ് നമ്മൾ ലേറ്റായി എത്താനായിട്ട് ലേറ്റായി. അതുകൊണ്ട് കണ്ടോ ഞാൻ പറഞ്ഞ ആട് കണ്ടോ ഒറ്റയ്ക്ക് നിൽക്കണുണ്ടോ, പാവം ഇരുട്ടായി. കണ്ടോ അപ്പോൾ നമ്മൾ നമ്മളുടെ പ്ലാനുകൾ ചേഞ്ച് ചെയ്യുകയാണ്. നമുക്ക് ഇവിടെ വരാണെന്നുണ്ടെങ്കിൽ ഒരു ഉച്ച സമയത്തെങ്കിലും എത്തിക്കഴിഞ്ഞാലേ നമുക്ക് ഇവിടെ കൂടുതൽ സ്ഥലത്തേക്ക് നമുക്ക് ഹൈക്ക് ചെയ്ത് പോകാൻ പറ്റുള്ളൂ. നമ്മളെത്തിയത് ലേറ്റായി. അപ്പോൾ ഇതാണ് കാഴ്ചകൾ. കണ്ടോ ഗൈസ് നമ്മളത്യാവശ്യം ഏറ്റവും വലിയ പാറയുടെ മുകളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കണ്ടോ ടോമതി അവിടെ നിൽക്കുന്നു, അവിടെ നിന്ന് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കണം. ചുറ്റും മലകൾ കണ്ടോ, വലിയ മലകൾ. ഹൈക്കിങ്ങിന് വന്ന ആൾക്കാർ പോകേണ്ട പാത്ത് ഇതാണ്. നമ്മളിപ്പോൾ ഇരുട്ടായതുകൊണ്ട് കുറച്ച് സിറ്റുവേഷൻ ഡേഞ്ചറായിട്ട് തോന്നുന്നതുകൊണ്ട് മാത്രം നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നില്ല. കണ്ടോ ഇതാണ് ഇവിടുത്തെ സിറ്റുവേഷൻസ്. ഗൈസ് ഇരുട്ടായി. കണ്ടോ നമുക്ക് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനായി പോയി. ഫുൾ പാറക്കല്ലുകളാണ്. കണ്ടോ ഈ ഒരു ലെവലിൽ കൂടി വേണം നമുക്ക് നടന്ന് നടന്ന് പോകാൻ. റിസ്ക് ഫാക്ടർ ഉള്ളതുകൊണ്ട് മാത്രം നമ്മളിപ്പോൾ പോകുന്നില്ല. അതുകൊണ്ട് ഇതേപോലുള്ള ഇടയിലേക്കൊക്കെ വന്ന് വീണ് പെട്ടുകഴിഞ്ഞാലല്ലോ കയറി പോരാനായിട്ട് ബുദ്ധിമുട്ടോ. കണ്ടോ ഇത്ര താഴെ നോക്കി. ഓ നമ്മളിവിടെ ഇന്ന് പതുക്കെ ഇറങ്ങുകയാണ്. കാഴ്ചകൾ ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ.